ഹായ് സുഹൃത്തുക്കളെ, മയിൽപ്പീലി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ മുരിങ്ങയ്ക്ക മാങ്ങ ആയിട്ടുള്ളൊരു സ്പെഷ്യൽ കറിയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് പച്ചമാങ്ങ കിട്ടാത്തത് കാരണം ഞാൻ ഉണക്കമാങ്ങ ഇട്ടാണ് വയ്ക്കുന്നത്. കുറച്ച് കൊഞ്ച് കിട്ടി, ചെമ്മീൻ മുരിങ്ങക്കോല്, ഉണങ്ങിയ മാങ്ങ, ചെറുള്ളി ഇല്ലാത്തത് കാരണം സവാള, പച്ചമുളക്, ഇഞ്ചി, അതിനാവശ്യമായ ശകലം ജീരകപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള കറിവേപ്പില, തേങ്ങ അരയ്ക്കാൻ പറ്റാത്തത് കാരണം തേങ്ങാപ്പാൽ. ഇനി ഇതെല്ലാം കൂടെ ആദ്യമേ ഇത് വേവിച്ചെടുക്കുക, അത് കഴിഞ്ഞ് ബാക്കിയുള്ളത്. ഹായ് സുഹൃത്തുക്കളെ, മയിൽപ്പീലി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയ്ക്കയും ഉണക്കമാങ്ങയും കൊഞ്ച് വിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കൊഞ്ചെന്ന് പറഞ്ഞാൽ ചെമ്മീൻ, മുരിങ്ങക്കോല്, ഉണക്കമാങ്ങ, ചെറുള്ളി കിട്ടാത്തതിന് പകരം സവോള, പച്ചമുളക്, ഇഞ്ചി, ആവശ്യത്തിനുള്ള സ്പൈസസ്, കറിവേപ്പില, തേങ്ങ അരയ്ക്കാൻ പറ്റാത്തത് കാരണം തേങ്ങാപ്പാൽ. ഫസ്റ്റ് ഇവരെല്ലാം ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ കൊഞ്ച് പകുതി വേവായപ്പോൾ മുരിങ്ങക്കോല്, മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കുഞ്ഞുള്ളിക്ക് പകരമുള്ള സവോള, പച്ചമുളക്, അങ്ങനെ ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ച് ഇതിനെ ഒന്നും കൂടെ വേവിച്ചെടുക്കുക. വെന്ത് വന്നതിന് ശേഷം മാത്രം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ലാസ്റ്റ് തേങ്ങാപ്പാലും ചേർക്കണം. അങ്ങനെ കൂട്ടുകാരെ, അങ്ങനെ കൊഞ്ചും മുരിങ്ങയ്ക്കയും മാങ്ങയും എല്ലാം ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ വെന്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഞാൻ അടുത്ത ഐറ്റമായ നമ്മുടെ തേങ്ങാപ്പാലിൽ അരച്ച് അരപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇവരെല്ലാവരും കൂടെ ഈ അരപ്പിനകത്ത് കിടന്നൊന്ന് വേവണം. അങ്ങനെ കൊഞ്ച് കറി റെഡിയായി. ഞാനങ്ങനെ എണ്ണ കൂടുതൽ ഉപയോഗിക്കാത്തത് കാരണം ഞാൻ കടുക് വറുത്തൊന്നും ഇടത്തില്ല. അതിന് പകരം ഒരു തണ്ട് കറിവേപ്പില അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് ആ കറിവേപ്പിലയുടെ ഗുണവും കൂടെ ഒന്നുകൂടെ ഒന്നിറങ്ങി തീരുമ്പം ഓഫ് ചെയ്യും. നമ്മുടെ നാട്ടിലെ കൊഞ്ച് കറിയുടെ ടേസ്റ്റൊന്നും കിട്ടത്തില്ലായിരിക്കും, കാരണം അവിടെ നമ്മുടെ ഫ്രഷ് തേങ്ങയാണ്, ഫ്രഷ് കൊഞ്ചാണ്, പിന്നെ നമ്മുടെ മാങ്ങ പച്ചമാങ്ങയാണ്, പിന്നെ ഇതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. ബൈ ബൈ.